ഹലോ, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം അടങ്ങിയിട്ടുള്ള ക്രീമോ സെറോ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടോ? എങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്. ഇതാണ് N4Nൻ്റെ സിൽബിൽ ആൻഡ് സിനമൺ ഡേ ഫേസ് ക്രീം എന്ന് പറയുന്നത്. ഇത് എല്ലാ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അതായത് സിനമൺ, അലോവേറ, ചന്ദൻ ഹേർട്ട് വുഡ്, അങ്ങനെ കുറേ അധികം നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ക്രീം. ഇത് നമ്മുടെ സ്കിന്നിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ഹൈഡ്രേഷനും കാര്യങ്ങളും ഒക്കെ തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ക്രീം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തൊരു പ്രോഡക്റ്റാണ് N4Nൻ്റെ ലോദ്ര ആൻഡ് ലെമൺ പീൽ എന്ന് പറയുന്നൊരു ഡേ ഫേസ് സെറം. ഇത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനും അതുപോലെ തന്നെ റീജുനേറ്റ് ചെയ്യാനും ഈ ഒരു സെറം നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ലെമണിൻ്റെ ജ്യൂസും ഹിബിസ്കസും റോസ് പെറ്റൽസ്, ജാസ്മിൻ, അങ്ങനെയുള്ള കുറേ അധികം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം അടങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ N4Nൻ്റെ ഈ ഒരു സെറം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.